രശ്മി ഫാംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോഴികൾക്ക് നമ്മുടെ ഈ വേനൽക്കാലത്ത് വളരെയധികം സ്ട്രെസ് കൂടിയ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും ഈ സമയം ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ ചൂട് കൂടിയിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കോഴികൾക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ തൂങ്ങി നിന്ന് ചത്തുപോകാനും ഒരു കാരണവും ഇല്ലാതെ കൂട്ടിൽ ചത്ത് കിടക്കുന്നൊരവസ്ഥ, അതുപോലെ തന്നെ തീറ്റ എടുക്കാത്തൊരവസ്ഥ, മുട്ട കൂടുതൽ കിട്ടാത്തൊരവസ്ഥ ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് കുറച്ച് മുൻകരുതലുകൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. പകുതിക്ക് വെച്ച് നിങ്ങൾ കാണാതായി പോയി കഴിഞ്ഞാൽ പറയുന്നത് മുഴുവനായിട്ട് മനസ്സിലാവില്ല കേട്ടോ. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വീടുകളിൽ എല്ലായിടത്തും ഇപ്പോൾ ഒരുവിധമൊക്കെ ഹൈടെക് കൂടുകൾ, കമ്പി കൂടുകളൊക്കെയാണ്. അപ്പോൾ കൂടുതലും കോഴികളെ കൂട്ടിലിട്ട് വളർത്തുന്നവരാവും കൂടുതലും ഉണ്ടാവുക. പിന്നെ കുറച്ച് തുറന്നിട്ട് വളർത്തുന്നവരുണ്ടായിരിക്കും. അവർക്ക് രണ്ടുപേർക്കും തന്നെ ഉപയോഗപ്രദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഹൈടെക് കൂടുകളൊക്കെ ഉള്ള കോഴികൾക്കാണെങ്കിൽ ഇപ്പോൾ കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നെറ്റൊക്കെ അടിച്ചിട്ടുള്ള കൂടുകളാണ് കൂടുതലുള്ളതെങ്കിൽ അതിങ്ങനെ ചുട്ട് പഴുക്കാനുള്ള സാധ്യതയും അതിൻ്റെ ഉള്ളിൽ കോഴികൾ കിടന്നിട്ട് വളരെയധികം സ്ട്രെസ് ഇങ്ങനെ അനുഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പോൾ വെള്ളമൊക്കെ അടിയിലേക്ക് പോയി വെള്ളമൊക്കെ കുറഞ്ഞ ഒരു അവസ്ഥ കൂടിയാണ്. പക്ഷേ എന്നാലും നമുക്ക് ഒരു 2 ബക്കറ്റ് വെള്ളമൊക്കെ നമുക്ക് കൂടിൻ്റെ അവിടെയൊക്കെ ഒരു 4 സൈഡിലൊക്കെ എടുത്തിട്ട് നമുക്ക് 2 നേരം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കാൻ, ഓസൊക്കെ വെച്ചിട്ട് നനച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നും കൂടി എളുപ്പമായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാനിവിടെ ഒന്ന് ചൂട് കുറയ്ക്കാനുള്ള മാർഗ്ഗമായിട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെയെന്ന് പറയുന്നത്, ഒരു 2 മണി 3 മണിയോട് കൂടിയിട്ട് കൂടിൻ്റെ ഉള്ളിലേക്ക് നല്ല വെയിലേൽക്കാനുള്ള ഒരു സാഹചര്യം. അപ്പം ഇവിടെ കണ്ടോ, ഇവിടെ ഹൈടെക് കൂടുണ്ട്. അപ്പോൾ ഈ 2 മണി 3 മണി സമയത്ത് വളരെയധികം ചൂട് ഇങ്ങനെ അടിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കണ്ടോ ഒരു പച്ചനെറ്റ്, പഴയ ഒരു പച്ചനെറ്റ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള നെറ്റുകൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഇങ്ങനെ മറച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കൂടിൻ്റെ ഉള്ളിലേക്ക് കൂട്ടിലിട്ട് വളർത്തുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗപ്രദം കേട്ടോ. ഒന്നിങ്ങനെ മറച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചൂട് വളരെയധികം കുറയും കേട്ടോ. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് ഈ കൂടിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഓല നമുക്ക് പരമാവധി ഓലകളൊക്കെ ഇട്ടിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ആസ്പെറ്റോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹൈടെക് കൂടിൻ്റെ മുകളിൽ ആസ്പെറ്റോസാണ്, നന്നായിട്ട് ചൂട് ഏൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം ഓലകൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതും ഈ ചൂട് കുറയ്ക്കാനുള്ള മറ്റൊരു മാർഗ്ഗമാണ്. ഞാനിവിടെ മറ്റൊരു കൂട് ഓടിൻ്റെ വെച്ചിട്ടുള്ള കൂടിൻ്റെ മുകളിൽ കൂടി ഞാൻ ഓല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഈ ചൂട് കുറയ്ക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. ചൂട് കുറയ്ക്കാനുള്ള മറ്റൊരു മാർഗ്ഗം എന്ന് പറയുന്നത്, നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ നമുക്ക് ഈ സവാളയൊക്കെ കിട്ടും. അപ്പോൾ കുറച്ച് നാശമായ സവാള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് അത് കോഴികൾക്ക് മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ സവാള പൊതുവെ അവർക്ക് നല്ല ഇഷ്ടമാണ്, അതുപോലെ തന്നെ തണവുമാണ്. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് മുറിച്ച് അവരുടെ ഭക്ഷണത്തിൽ കൂടി ഇട്ട് കൊടുക്കുന്നത് ഈ സമയത്ത് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല, ഈ സമയത്താണ് കോഴികൾക്ക് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരാനുള്ള ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്, ഈ ചൂട് കൂടിയിട്ടുള്ള ഒരവസ്ഥ. അപ്പോൾ അത് വരുന്നതിന് മുന്നേ തന്നെ, അല്ലെങ്കിൽ നമുക്ക് ഒരു കോഴികൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ നല്ല മഞ്ഞൾപ്പൊടി, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ല ഉചിതം. അല്ലെങ്കിൽ പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ അതൊന്ന് ചതച്ചിട്ട് അത് ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ആണെങ്കിൽ ഒരു സ്പൂണ് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് അത് അസുഖങ്ങളില്ലെങ്കിൽ തന്നെ അവർക്ക് കുടിവെള്ളത്തിൽ കലക്കി കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ കൂട്ടിൽ എല്ലാ സമയവും തന്നെ കുടിവെള്ളം നല്ല വൃത്തിയോട് കൂടി തന്നെ 2 നേരമൊക്കെ വെക്കേണ്ടതായിട്ടുണ്ട്. അഴിച്ച് വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ നമ്മൾ കൂടിനോട് ചേർന്നിട്ട് വെയിലടിക്കാത്തൊരു ഭാഗത്ത് നമ്മളൊരു പാത്രത്തിൽ വെള്ളം എപ്പോഴും വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ കുറച്ച് നനവോട് കൂടിയിട്ട് തീറ്റ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിലുള്ള വാഴമാണി, അതുപോലെ തന്നെ പച്ചില വർഗ്ഗങ്ങൾ അങ്ങനെയൊക്കെ ഇടനേരത്ത് ഒരു ഉച്ച നേരത്തൊക്കെ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ കൂടുതൽ വളരെയധികം ഉത്സാഹത്തോടു കൂടി ഇരിക്കും. അതുപോലെ തന്നെ ധാരാളം മുട്ട ഇടുകയും ചെയ്യും കേട്ടോ. കാൽസ്യം കിട്ടാനായിട്ട് ധാരാളം അവർക്ക് കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മുട്ട ഇടുന്ന ഒരു ശീലമൊക്കെ പല കോഴികൾക്കും ഉണ്ട്, അല്ലെങ്കിൽ മുട്ട കൊത്തി കുടിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പോരായ്മ എന്ന് പറയുന്നത് കാൽസ്യം അവർക്ക് കിട്ടാത്തതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ മുട്ടത്തോട് നന്നായിട്ട് മിക്സിയിൽ അരച്ച് അവരുടെ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുക. നന്നായി പൊടിച്ചെടുത്താലും മതി കേട്ടോ, ഭക്ഷണത്തിൽ കൂടെ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ മുട്ട അങ്ങനെ തൊണ്ട് അങ്ങനെ ആയിട്ട് അവർക്ക് ഇട്ട് കൊടുക്കരുത്. കാരണം മുട്ട കൊത്തി കുടിക്കാനുള്ള ഒരു ശീലം അങ്ങനെ തൊണ്ട് അങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുന്നതോടെ ഉണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യരുത്. കൂട്ടിലടച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ ഒരു വൈകുന്നേര സമയത്തൊക്കെ നമ്മളൊന്ന് തുറന്നു വിടാം കേട്ടോ. അവർക്കൊന്ന് കൈയും കാലൊക്കെ ഒന്ന് വരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തുറന്നു വിടാറുണ്ട്. അപ്പോൾ അതിനായിട്ടൊന്ന് തുറന്നു വിടുകയൊക്കെ ചെയ്യുക. അപ്പോൾ അവർക്ക് ധാരാളം ഇലവർഗ്ഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തി തിന്നാനും
ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ അത് തിന്നോളും. അപ്പോൾ മറ്റുള്ള പച്ചക്കറി ഒക്കെ ഉണ്ടെങ്കിൽ അവരത് കൊത്തി തിന്നാനുള്ള ഒരു പ്രവണത കുറയും. അതുപോലെ തന്നെ തൂങ്ങി നിൽക്കുന്ന കോഴികളോ അല്ലെങ്കിൽ പനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ തന്നെ നമ്മുടെ സാധാരണ ഒരു പാരസെറ്റമോളിൻ്റെ ഒരു ചെറിയൊരു ഭാഗം എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു ചെറിയ സിറിഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് ഒന്ന് കലക്കിയിട്ട് അവരെ വായിലേക്ക് കൊടുക്കുന്നത് പനിയൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വേനൽക്കാലത്തും നമ്മുടെ കോഴി വളർത്തൽ വളരെയധികം ഉഷാറായിട്ട് തന്നെ കൊണ്ടുപോകാം. മുട്ട ഉൽപ്പാദനം കൂട്ടാനും ഒക്കെ തന്നെ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.